എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പയ്യോളി ചിക്കൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ പയ്യോളി ചിക്കൻ തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് വറ്റൽമുളക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 എണ്ണം വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് നമുക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും ഇഞ്ചിയാണ്. അപ്പോൾ ഒരു 10-12 ചുവന്നുള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ നന്നാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ കുറച്ച് പറ്റിയിട്ടുണ്ട്, മുളകൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയ ശേഷം വേണം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ വറ്റൽമുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള വറ്റൽമുളകാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 10 എണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുളക് തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നല്ല പോലെ പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടാനായിട്ട് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇത് നല്ല പോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ പയ്യോളി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള പീസുകളായിട്ടാണ് നമ്മുടെ ചിക്കൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർക്കരുത്, നമുക്ക് വീണ്ടും ഇത് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു പകുതി അല്ലെങ്കിൽ ഒരു 1/4 ഭാഗത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപയോഗിക്കുന്നില്ല, ബാക്കി എല്ലാ പൊടികളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മുളക് പൊടി നിങ്ങൾക്ക് ഇനി എരിവ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എനിക്ക് എരിവ് കറക്റ്റായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ മുളക് പൊടിയൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കോൺഫ്ലോറും അരിപ്പൊടിയാണ്. ഓരോ ടീസ്പൂൺ അരിപ്പൊടിയും കോൺഫ്ലോർ പൊടിയും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലയെന്നുണ്ടെങ്കിൽ അരിപ്പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ നമുക്കിതിലൊരു പുളിയുടെ ഒരു ടേസ്റ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് വിനാഗിരി ഒഴിച്ചാലും മതി. വിനാഗിരി ഒരു ചെറിയ ടീസ്പൂണിൽ ഒഴിച്ചാൽ മതി. ഒരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂണൊക്കെ മാക്സിമം മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ കൈകൊണ്ട് നല്ല പോലെ ഒന്ന് കൂട്ടി തിരുമ്മുക. അതിനുശേഷം ഒരു 2 മണിക്കൂറെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വളരെ തിടുക്കത്തിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 മണിക്കൂറെങ്കിലും പുറത്ത് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഫ്രീസറിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു 1/2 മണിക്കൂറൊക്കെയാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ, അതിൽ കൂടുതലാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. ഇനി നമുക്ക് തേങ്ങ വേണം. അപ്പോൾ ഞാനിവിടെ ചിരകിയ തേങ്ങ ഒരു ബൗള് എടുത്തിട്ടുണ്ട്. ഒരു 1/2 കപ്പിനേലും മുകളിൽ ഒരു 3/4 കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ മുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള പേസ്റ്റ് മൊത്തം നമ്മുടെ ഈ തേങ്ങയിലേക്ക് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈകൊണ്ട് നേരത്തെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത പോലെ നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മി എടുത്ത് വെക്കുക. ഒരു കുറച്ച് സമയം, ഒരു 1/2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ പീസുകൾ ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നിങ്ങൾ ചിക്കൻ്റെ പീസുകൾ ഇടുമ്പോൾ ആദ്യം തന്നെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യരുത്. അപ്പോൾ അതിൽ ആ കോട്ടിങ്ങൊക്കെ ഇളകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം സ്പൂൺ ഉപയോഗിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് മറിച്ചിട്ട് കൊടുക്കാനൊക്കെ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന രീതിയിലാണ് നമ്മുടെ പയ്യോളി ചിക്കൻ റെഡിയായി വരിക. അപ്പോൾ പുറമേ നല്ല ക്രിസ്പി, അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ഫോമിലാണ് നമ്മുടെ പയ്യോളി ചിക്കൻ ഇരിക്കുക. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം തിരിച്ചും മറിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച എണ്ണയിൽ നിന്നും കോരി മാറ്റി ഒരു പാത്രത്തിൽ എണ്ണ പോവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മുളകും കൂടെ വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 5-8 ഇതള് കറിവേപ്പിലയുണ്ട്. ഇത് നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ക്രിസ്പ് ആവുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുക്കണം. നമുക്കിതിലേക്ക് പച്ചമുളകും ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. അപ്പോൾ ഒരു 10 പച്ചമുളക് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ 10 എണ്ണം ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ എണ്ണയിലൊക്കെ വറുത്തെടുക്കുമ്പോൾ പച്ചമുളകിൻ്റെ എരിവൊക്കെ ഒന്ന് കുറയും.
അപ്പോൾ അതുകൊണ്ട് 10 എടുത്താലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ പച്ചമുളക് ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണയുടെ ചൂട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വറുത്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുപോലെ തന്നെ തീരെ മുരിഞ്ഞില്ലെങ്കിലും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ആ ഒരു മീഡിയം ടെക്സ്ചറിൽ വേണം നമുക്ക് വറുത്തെടുക്കാനായിട്ട്. അപ്പം ഗ്യാസിൻ്റെ ഫ്ലെയിം വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ വെക്കാനായിട്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഭയങ്കര എണ്ണ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സ്പൂണും കൂടി അതിൻ്റെ മേലെ വെച്ച് ആ എണ്ണ ഒന്ന് പിഴിഞ്ഞ് കളയുന്നുണ്ട്. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ട് ആ എണ്ണ ഒന്ന് കളഞ്ഞ ശേഷം നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനിൽ കറിവേപ്പിലയും പച്ചമുളകും അതുപോലെ തന്നെ വറുത്ത തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.